അസ്സലാമലൈക്കും, വെൽക്കം ടു ഓൾ. എന്തായാലും എന്റെ വിശേഷത, ഞങ്ങളുടെ സുഖായിരിക്കുന്നു. ഞങ്ങൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു നാടൻ പലഹാരമാണ്. സുഖിയാണ് ഞമ്മൾ ഉണ്ടാക്കുന്നത്. അതിനായി ഞമ്മൾ കുറച്ച് ചെറുപയർ ഞമ്മൾ എടുത്തുണ്ട്. ഇത് ഞമ്മക്ക് നന്നായി ഒന്ന് കഴിക്കെടുക്കാട്ടാ. ഇനി നമുക്കിത് കുറച്ചു നേരം വളർത്തി ഇട്ട് വെക്കണം. ഇനി നമുക്കിത് മൂടി വെക്കാം. ഇത് സോക്കായി വന്നാൽ നമുക്കിത് വേവിച്ചെടുക്കണം കേട്ടോ. ഒരു കുക്കർ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ നന്നായി കുതിരയിന്ന് വന്നിട്ടുണ്ട്. നമുക്കിത് കുക്കറിൽ ഇട്ട് വേവിച്ചെടുക്കാം കേട്ടോ. പയറ് ഇരിക്കണ പോലെ ഒപ്പന്നെ വെള്ളം മതി കേട്ടോ. ഇനി ഇതിൽക്ക് കുറച്ച് ഉപ്പും ഇട്ടെടുക്കാം. രണ്ട് വിസല് വേവിച്ചെടുക്കാം. നല്ല ജീരക മേലേക്കും ചൂടാക്കാം. ചൂടാക്കി എടുത്തിട്ട് പൊടിച്ചെടുക്കാനാണ് കേട്ടോ. ഒരു ജാറേക്ക് ഇട്ടെടുത്തിട്ടുണ്ട്. ഇതുവരെ നന്നായി പൊടിഞ്ഞു വന്നിട്ടുണ്ട്. കുറച്ച് ശർക്കര ഉരുക്കിയെടുക്കാം. കുറച്ച് മാത്രം വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. അപ്പൊ നമുക്കിത് മൂടി വെച്ച് മെൽറ്റ് ചെയ്ത് കൊടുക്കാം. ഇതിവിടെ ഇരിക്കട്ടേട്ടാ. നമുക്ക് പോയിട്ടാണ് ചേരുക. എന്റെ ആവിയെല്ലാം പോയിട്ടുണ്ട്. അപ്പൊ ഇതിവിടെ പാകത്തിൽ വെന്ത് വന്നിട്ടുണ്ട്. നമുക്കിതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. വെള്ളം നല്ല കറക്റ്റായിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമുക്കിതൊരു പാത്രത്തേക്ക് ഇട്ടെടുക്കാം. വെള്ളം ഉണ്ടെങ്കിൽ നമുക്കൊന്ന് വറ്റിച്ചെടുത്താൽ മതി കേട്ടോ. അപ്പൊ നമ്മള് ശരിക്കും പനി ഇവിടെ റെഡി ആയി വരുന്നുണ്ട്. നമുക്കിത് പയറേക്ക് ഒഴിച്ചെടുക്കാം. കുറച്ച് വെള്ളത്തിനാണ് ചെയ്തത്. നല്ല ജീരകം മേലേക്കും പൊടിച്ചത് ഇട്ടെടുക്കാം. ഇനി കുറച്ച് തേങ്ങ ചരികത് ഇട്ടെടുക്കാം. ശരിക്കും പനിയും അരിപ്പേരും ഒഴിച്ചെടുക്കാം. കുറച്ച് നെയ്യ് ഇട്ടെടുക്കാം കേട്ടോ. നന്നായി കൈകൊണ്ട് കുഴച്ചെടുക്കാം. അപ്പൊ ഇതുപോലെ നന്നായി മിസ്സായി വന്നിട്ടുണ്ട്. നമുക്ക് കഴിക്കാണ്ട് നമുക്ക് ഒന്ന് കുറച്ചിങ്ങനെ പ്ലസ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇതിനായി കുറച്ച് ഉഷ ഉള്ളകളാക്കി എടുക്കാം. അല്ലാതെ ഇതുപോലെ ചെറിയ ചെറിയ ഉള്ളകളെ ആക്കിയെടുക്കാം. അപ്പൊ ഇതിവിടെ ഒരു പാത്രത്തേക്ക് ഇട്ടെടുക്കാം. ബാക്കിയുള്ള ഇതുപോലെ ബോൾസുകളായിട്ട് ഉണ്ടാക്കിയെടുക്കാം. നമുക്ക് ഇതും പാത്രത്തേക്ക് വെച്ചെടുക്കാം. ബാക്കിയുള്ളതും ഇതുപോലെ തയ്യാറാക്കിയെടുക്കാം. അപ്പൊ എല്ലാ ഉള്ളകളും ഇതുപോലെ റെഡിയായി വന്നിട്ടുണ്ട്. ഇതിൽക്കുള്ള ബാറ്റർ ഉണ്ടാക്കിയെടുക്കാം. പാദപ്പൊടിയാട്ടോ നമ്മൾ എടുത്തിരിക്കണത്. നിങ്ങൾക്ക് വേണമെങ്കിൽ മൈദ എടുത്ത് വെക്കാട്ടോ. ഗോതമ്പ് പൊടിയാട്ടോ ഹെൽത്തിന് നല്ലത്, നല്ല ടേസ്റ്റുമാണ്. ഇനി കുറച്ച് അരിപ്പൊടി ഇട്ടെടുക്കാം. കുറച്ച് മഞ്ഞപ്പൊടിയും ചേർക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പ് ഇട്ടെടുക്കാം. ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചെടുക്കാം. ഇനി നന്നായി കൈക്കൊണ്ടെന്നെ മിക്സ് ചെയ്യാട്ടോ. നമ്മുടെ ബാറ്ററിയുടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്യാസ് ഓൺ ചെയ്യാം. പാൻ ചൂടാക്കിയെടുക്കാം. ഒരു കാനില് ഓയിൽ ഒഴിച്ചെടുക്കാം. ഓയിൽ ചൂടാക്കി നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ഇനി ഓരോന്നായി എടുത്ത് ബാറ്ററി മുക്കിയെടുക്കാം. ണുമ്പോലെ ചെയ്താ മതി. ഇതിൽ നിന്ന് ഒരെണ്ണം എടുത്തിട്ട് ഇങ്ങനെ ബാറ്ററിയിൽ മുക്കിയെടുക്കാം. അങ്ങനെ എല്ലാവരും നമുക്ക് ഇതിലേക്ക് ഇട്ടെടുക്കാം. അപ്പൊ എല്ലാതും ഇട്ടെടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കണം. ഒരു വശം ഫ്രൈ ആയി വന്നിട്ടുണ്ട്.
നമുക്കിത് മറിച്ചിട്ടെടുക്കാം. നമുക്കിത് എണ്ണയിൽ മാറ്റാം. ഈ പാത്രത്തിൽ ഇട്ടെടുക്കാം. നല്ല സൂപ്പറായി വന്നിട്ടുണ്ട് കേട്ടാ. എല്ലാതൊരു പാത്രത്തേക്ക് മാറ്റിട്ടുണ്ട്. ബാക്കിയുള്ളതും ഇതുപോലെ പൊരിച്ചെടുക്കാം. ഇതെല്ലാതും നന്നായി ഫ്രൈ ആയി വരുന്നുണ്ട്. ഇതെല്ലാതും പാത്രത്തേക്ക് മാറ്റാം. ഇപ്പൊ നമ്മളുടെ സുഖയുണ്ട് റെഡിയായി വന്നിട്ടുണ്ട്. നമുക്കിതൊരു സെർവിങ് പാറ്റേക്ക് മാറ്റാട്ടോ. ചുടന്നെ കഴിച്ചാലോ. എല്ലാരും മറക്കാണ്ട് ഉണ്ടാക്കി നോക്കില്ലേ. കമന്റ്സ് എല്ലാം അറിയിക്കണേ. താങ്ക്സ് ഫോർ വാച്ചിങ്. കുട്ടുകാർക്കെല്ലാം ക്ഷേച്ചില്ലേ. മറ്റൊരു കൂടി ആയിക്കണാ. അതുവരേക്കും എല്ലാവർക്കും താങ്ക് യു. ടാറ്റാ ബൈ ബൈ. സീ യു ലേറ്റർ. ടേക്ക് കെയർ.